कृष्ण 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. നമ്മൾ 5ാമത്തെ അധ്യായത്തിലാണ് അല്ലെ. 5ാമത്തെ അധ്യായത്തിലെ 6 ശ്ലോകം നമ്മൾ എടുത്തത് എന്നല്ലേ. അതെ, എല്ലാവരും ഉഷാറായിട്ട് ഇരുന്ന് അധ്യായം തീർത്തിട്ട് നമ്മൾ നിർത്തുള്ളൂ കേട്ടാ. ഹരേ കൃഷ്ണ. 23 ശ്ലോകം നമുക്ക് ഇന്ന് എടുക്കാനുണ്ട്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് മുഖം കഴിക്കുള്ളൂ ഉറക്കം വരുന്നവരൊക്കെ. ഉറക്കമൊന്നും വരില്ല. ഉറക്കം വരില്ല അല്ലെ. വരുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് ഒന്ന് നിർത്തിയിട്ട് പിന്നെ തുടങ്ങാം. അപ്പൊ അധ്യായം 5 ആദ്യത്തെ 6 ശ്ലോകം, 1ാമത്തെ ഭാഗം മാത്രമേ നമ്മൾ എടുത്തത്. 1ാമത്തെ ഭാഗത്തിൽ എന്താ നമ്മൾ പറഞ്ഞത്? അർജുനൻ ചോദിക്കുന്നുണ്ട് അല്ലെ. അർജുനൻ എന്താ ചോദിച്ചത്? ഏതാണ് ശരി, ഏതാണ് നല്ലതെന്ന്? ഭക്തി പുരസ്സരം കർമ്മം ചെയ്യുന്നതാണോ കർമ്മം ഉപേക്ഷിക്കുന്നതാണോ, ഏതാണ് നല്ലത്? അർജുന ചോദിക്കാൻ കാരണം എന്താണ്? അർജുൻ എന്താ വിചാരിച്ചത്? കർമ്മം സന്യാസം എന്ന് വെച്ചാല് ഒന്നും ചെയ്യാതെ അല്ലെ, കർമ്മം രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളത് ആരും മനസ്സിലാക്കിയില്ല. അർജുന വിചാരിച്ചില്ല. അതായത് സർവ്വകർമ്മങ്ങളെയും ഉപേക്ഷിച്ചിട്ടായിരിക്കണം എന്നാണ് അർജുനൻ വിചാരിച്ചത്. അതുകൊണ്ടാണ് അർജുനൻ അങ്ങനെ ഭഗവാന്റെ അടുത്ത് ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ അതിന് ഉത്തരം പറഞ്ഞ എന്താണ്? കർമ്മത്യാഗത്തെക്കാൾ നല്ലത് എന്താണ്? ഭക്തിയുടെ സേവനമാണെന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. ഭക്തിയുടെ സേവനം, നിഷ്കാമകർമ്മം എന്നല്ല, ഭക്തിയുടെ സേവനം. ഭക്തിയുടെ സേവനാണ് മറ്റതിനേക്കാൾ നല്ലതെന്ന് പറഞ്ഞു. നിഷ്കാമകർമ്മം എന്ന് പറഞ്ഞാല് കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ എന്താണ് അവിടെ? അത് രണ്ടും തമ്മിൽ വ്യത്യാസം വരുന്നത് എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യാതെ. നിഷ്കാമകർമ്മം എന്ന് വെച്ചാൽ ഭഗവാന് വേണ്ടി ചെയ്യണു. നിഷ്കാമകർമ്മം നമ്മൾ എന്ത് ചെയ്യുന്നില്ല, കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും ഫലം ആഗ്രഹിക്കുന്നില്ല നമ്മള്. അതാണ് അവിടെ വരുന്നത്. അപ്പൊ നമ്മള് 1ാമത്തെ ഭാഗം നിഷ്കാമകർമ്മം, കർമ്മം നിഷ്കാമ കർമ്മമാണ്. കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് എന്താണ്? നമ്മൾ നിഷ്കാമ കർമ്മം ചെയ്യാന്നുള്ളതാണെന്നാണ് 1 മുതൽ 6 വരെയുള്ള ശ്ലോകത്തില് കണ്ടത്. ഇനി നമുക്ക് 7ാമത്തെ ഭാഗം തൊട്ടുള്ള ഭാഗം തന്നെ നിഷ്കാമ കർമ്മയോഗം എങ്ങനെ ചെയ്യാം. അപ്പൊ കർമ്മം ചെയ്യാതിരിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ എന്ത് ചെയ്യാ? നിഷ്കാമ കർമ്മം ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഞാൻ നിഷ്കാമ കർമ്മം എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് 7 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പിന്നെ ഒരു കാര്യം കൂടി നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, ഭക്തിയോഗവും സാഖ്യയോഗവും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ കണ്ടിരുന്നല്ലേ, ഇല്ലേ? ഓർമ്മയുണ്ടോ? ഭക്തിയോഗം എന്ന് വെച്ചാൽ നേരിട്ട് ഭഗവത് സേവനമാണ്. സാഖ്യയോഗം എന്ന് വെച്ചാല് നമ്മൾ എന്ത് ചെയ്യാണ്? അത് അപഗ്രഥിച്ചുള്ള പഠനമാണ്. അത് കുറച്ച് കറങ്ങിയിട്ടാണ് അവിടേക്ക് എത്തുന്നത്, ഭഗവാനിലേക്ക് എത്തുന്നത്. ക്വസ്റ്റ്യനിൽ വന്നിട്ടുണ്ട്, നമുക്ക് അപ്പൊ നോക്കാം ഒന്നുകൂടി അത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 7. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയഃ സർവഭൂതാത്മഭൂതാത്മാ കുർവന്ന
കുർവന്നാപീന ലിപ്യത്തെ. ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവരും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടേ ഇരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുന്നില്ല. അപ്പൊ ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവര്, ഭക്തിപൂർവം സേവനം ചെയ്യുന്നവരും വിശുദ്ധാത്മാവും. ഭക്തിപൂർവ്വം സേവനം ചെയ്യുന്നവർ ഓട്ടോമാറ്റിക്കലി എങ്ങനെയായിരിക്കും? ശുദ്ധാത്മാക്കളായിരിക്കും. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ചിട്ടുള്ളതുമായിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കും ആ വ്യക്തി. എല്ലാവരെയും സ്നേഹിക്കുകയും ചെയ്യും. എത്രയൊക്കെ കർമ്മം ചെയ്തുകൊണ്ടിരുന്നാലും ആ വ്യക്തിയെ എന്ത് ബാധിക്കുന്നില്ല? ആ കർമ്മത്തില് യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുന്നില്ല. കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും അദ്ദേഹത്തെ ബന്ധിക്കുന്നില്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച ഒരു വ്യക്തി, സാധിച്ച ഒരു വ്യക്തി ആരോടും ഒരു അപരാധവും ചെയ്യുകയില്ല. അപ്പൊ ചിന്തിക്കും, അർജുനൻ അപ്പൊ യുദ്ധം ചെയ്തില്ലേ? അർജുനൻ കൃഷ്ണാവബോധത്തിൽ ഉണ്ടായിരുന്നതല്ലേ, എന്നിട്ട് അർജുനൻ യുദ്ധം ചെയ്തല്ലോ എന്ന്. അർജുനൻ എന്തിനാ ചെയ്തത്? ഭഗവാന്റെ ഇച്ഛ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് അർജുനൻ പ്രവർത്തിച്ചത്. അർജുനൻ കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യുന്നത് അർജുനൻ യഥാർത്ഥത്തില് അർജുനൻ അല്ല ചെയ്യുന്നത്. എന്താണ്? ഭഗവാന്റെ ആഗ്രഹം, ഭഗവാന്റെ ഇച്ഛയാണ് അവിടെ നടപ്പിലാക്കിയത്. ഭഗവാന്റെ കൽപ്പന നിറവേറ്റാന്നുള്ള കാര്യം മാത്രമാണ് അവിടെ അർജുനൻ ചെയ്തത്. അത് ചെയ്യുന്നത് ഒരിക്കലും എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങൾ ബാധിക്കുന്നില്ല. ഭഗവാന്റെ ഇച്ഛകള് നടപ്പാക്കാന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. എന്താണ്? ഭഗവാന്റെ ഇച്ഛ നടപ്പാക്കാന്നുള്ളതാണ്. അവിടെ എന്തല്ലത്? അത് കർമ്മഫലങ്ങൾ ഒരിക്കലും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. ഭഗവാൻ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്ന് മാത്രമേ അവിടെ വരുന്നുള്ളൂ. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യത്തെ തത്വവിത് പശ്യൻ ശൃണ്ണൻ സ്പൃശൻ ജിക്രൻ അസ്നൻ ഗച്ഛൻ സ്വപൻ പ്രലഭൻ വിസൃജൻ ഗൃഹ്ണൻ അന്നിമിഷൻ നിമിഷന്നപി ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. ദിവ്യാവബോധമുള്ള ഒരു വ്യക്തി ദർശനം, ശ്രവണം, സ്പർശനം, ഘാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്തു തന്നെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ലെന്ന് അയാൾക്കറിയാം. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണ് തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും സ്വയം മനസ്സിലാക്കുന്നു. അപ്പോ ഇന്ദ്രിയാവബോധമുള്ള ഒരു വ്യക്തി, ദിവ്യാവബോധമുള്ള ഒരു വ്യക്തി, ദിവ്യാവബോധം എന്ന് വെച്ചാൽ ആരെ കുറിച്ചുള്ള അവബോധം? ഭഗവാനെ കുറിച്ചുള്ള അവബോധമുള്ള ഒരു വ്യക്തിക്ക് ആ വ്യക്തി എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ ചെയ്യുമ്പോഴും അയാൾക്ക് എന്തറിയാം? അയാൾ ചെയ്യുന്നതെല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിലാണ് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നതെന്നും അയാൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും അയാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അയാള് കണ്ണടയ്ക്കുമ്പോഴും കണ്ണ് തുറക്കുമ്പോഴും സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഇന്ദ്രിയ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണെന്നും അതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ് അയാളെന്നും അയാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എങ്ങനെയുള്ള വ്യക്തികൾക്കാണ്? ദിവ്യ അവബോധം കിട്ടിയ വ്യക്തികൾ. ഭഗവാനെ കുറിച്ചുള്ള ഒരു അവബോധം, ജ്ഞാനം കിട്ടിയ വ്യക്തികൾക്ക് അത് മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കും. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറഞ്ഞാല് അത്ര വിശുദ്ധമായിട്ടുള്ള ഒരു ജീവിതമാണ്. അയാൾക്ക് എന്താണ്? സാധാരണ നമ്മളൊരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? പ്രവർത്തിക്കാൻ ഒരു വ്യക്തി വേണം, കർത്താവ് വേണം, ഒരു കർമ്മം വേണം, ചെയ്യാൻ ഒരു സ്ഥലം, ഒരു പ്ലാറ്റ്ഫോം വേണം നമുക്ക്. പിന്നെ അതിന് നമ്മുടെ പ്രയത്നം വേണം, ഭഗവാന്റെ കാരുണ്യം വേണം. ഈ 5 കാര്യങ്ങളെ ആശ്രയിച്ചാണ് നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യവും നിൽക്കുന്നത്. ചെയ്യാൻ ഒരു വ്യക്തി വേണം, ഒരു പ്രവൃത്തി വേണം, പിന്നെ നമുക്ക് ചെയ്യാനൊരു പ്ലാറ്റ്ഫോം എന്ന് പറയല്ലേ, നമുക്ക് ചെയ്യാനുള്ള ഒരു അവസ്ഥ, ഒരു സ്ഥലം എന്ന് പറയല്ലേ, നമുക്ക് അത് ചെയ്യാനായിട്ടുള്ളൊരു മാധ്യമം വേണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് വേണം? അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം. പിന്നെ നമുക്ക് ഭഗവാന്റെ കാരുണ്യം. ഈ 5 കാര്യങ്ങൾ ആശ്രയിച്ചാണ് ഏതൊരു പ്രവൃത്തി നടക്കുന്നത്. പക്ഷെ കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇതൊന്നും ബാധകമല്ല. കാരണം എന്താണ്? അവര് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുന്നത് കൊണ്ട് തന്നെ, ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ആർക്ക് ബാധകമല്ല? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് ഇതൊരു ബാധകമല്ല. അല്ലാത്തവരെ സംബന്ധിച്ച് എന്താണ്? ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വന്നാലേ അത് ശരിയായ ലക്ഷ്യത്തിലേക്ക് എത്തുള്ളൂ.
ബ്രഹ്മണ്യാധ്യായ കർമാണി സംഗം ത്യക്താ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രാമി വാംപസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലേൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുന്നില്ല. അപ്പോ ആസക്തി ഇല്ലാതെ ഫലങ്ങൾ ഭഗവാന് സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയെ താമരയിലെ വെള്ളത്തിൽ വീണാലും നനയാത്ത പോലെ ദുഷ്കർമ്മ ഫലങ്ങളൊന്നും ബാധിക്കുന്നില്ല. എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ അവസ്ഥ എങ്ങനെയായിരിക്കും പറഞ്ഞത്? നമ്മൾ എന്തൊക്കെ ചെയ്താലും ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ ഒരിക്കലും ആരെ ബാധിക്കില്ല? ആ വ്യക്തിയെ ബാധിക്കില്ല. എപ്രകാരമാണ് ഒരു താമരയിലെ വെള്ളത്തിലിട്ടാലും നനയാത്തത് പോലെ എപ്പോഴും ആ വ്യക്തി എങ്ങനെയായിരിക്കും? ഫലങ്ങള് ഇല്ലാത്തവനായിട്ട് ഇരിക്കും. ബ്രഹ്മണി എന്ന പദത്തിന് ഇവിടെ കൃഷ്ണാവബോധത്തിൽ എന്നാണ് അർത്ഥം. അപ്പൊ ബ്രഹ്മണി എന്ന പദത്തിനോട് അർത്ഥം പറയുന്നത് എന്താണ്? കൃഷ്ണാവബോധത്തിൽ എന്നാണ് അർത്ഥം പറയുന്നത്. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമാണ് എന്ത്? ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. ഇതിനെ പ്രധാനമെന്നും പറയാം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണത്തെയാണ് നമ്മൾ പറയുന്നത് പ്രപഞ്ചം അതിന് പറയുന്നത്. അതിന് നമുക്ക് എന്താ പറയാം? പ്രധാന എന്നുകൂടി പറയാൻ പറ്റും. ത്രിഗുണങ്ങളുടെ ആവിഷ്കാരം, അതാണ് പ്രധാനം എന്ന് പറയുന്നത്. തന്റെ ശരീരം പോലും ഒരു പ്രത്യേക കാര്യനിർവഹണത്തിന് ഉതകാൻ വേണ്ടി ഭഗവാൻ സമ്മാനിച്ചതായതുകൊണ്ട് തന്നെ അതിനെ കൃഷ്ണാവബോധത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താം. അത് താമരയിലെ വെള്ളത്തിലിട്ടാലും കിടന്നാലും നനയാത്തതുപോലെ പാപമാലിന്യങ്ങൾ തീണ്ടാത്തതായിരിക്കും. അപ്പൊ നമുക്കറിയാം, നമ്മളെ ഈ ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഈ ശരീരം എല്ലാതും ഇന്ദ്രിയങ്ങൾ അടങ്ങി എല്ലാതടങ്ങി ഈ ശരീരം എന്ന് പറയുന്നത് നമുക്ക് എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടതാണ്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടതാണ്. നമുക്ക് എന്തിനാണ് ഈ ഒരു മനുഷ്യ ശരീരം കിട്ടിയിരിക്കുന്നത് തന്നെ? ഭഗവത് സേവനത്തിലൂടെ സാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടാണ്, അല്ലെ? മനുഷ്യർക്കുള്ള പ്രത്യേകത എന്താണ്? മറ്റുള്ള ജീവാത്മാക്കൾക്ക് എന്ത് സാധിക്കില്ല? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കില്ല. മനുഷ്യജന്മത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ പ്രാപിക്കാനായിട്ട്, സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മളത് ഉപയോഗപ്പെടുത്തുക. നമ്മളത് ഉപയോഗപ്പെടുത്തുമ്പോ എന്താ പറയണത്? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികള് പാപമാലിന്യങ്ങൾ തീരാത്ത അവസ്ഥ, താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്ത പോലെ പാപമാലിന്യങ്ങൾ തീണ്ടാതെയാണ് ഇരിക്കാന്ന് പറയാം നമുക്ക് ആ ഒരു അവസ്ഥയെ. ഹരേ കൃഷ്ണ. കായേന മനസാ ബുദ്ധ്യ കേവലൈരീന്ദ്രിയൈരപി യോഗിന കർമ്മ കുർവന്തി സംഗം ത്യക്താത്മശുദ്ധയെ. യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. യോഗികളാണെങ്കിലോ ആസക്തി ഇല്ലാതെ ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരാണ് ആര്? യോഗികള്. അവർക്ക് എന്തിലുണ്ടാവില്ല? എന്തുണ്ടാവില്ല? ആസക്തി ഉണ്ടാവില്ല ഒന്നിനോടും. പിന്നെ അവര് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും അവരെന്ത് ചെയ്യും? ആത്മസാക്ഷാത്കാരത്തിന്, ആത്മശുദ്ധിക്ക് വേണ്ടിയിട്ട് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു പോകും ആര്? യോഗികൾ എല്ലാവരും തന്നെ. അപ്പൊ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കൃഷ്ണാവബോധത്തോടെ സേവനത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് എന്ത് ബാധിക്കില്ല? ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ കാഴ്ചയിൽ നമുക്ക് തോന്നും അവർ ചെയ്യുന്ന കർമ്മങ്ങൾ ഭൗതികമായ കൃത്യങ്ങളിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. പ്രാപഞ്ചിക കൃത്യങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങള് അതിൽ ഏർപ്പെട്ടിരിക്കുന്നെന്ന് തോന്നിയാലും അവരെങ്ങനെയാണ്? മുക്തന്മാർ തന്നെയായിരിക്കും. അവര് ആ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും അവരെ ബാധിക്കുന്നുണ്ടാവില്ല. അങ്ങനെയായിരിക്കും അവര് ചെയ്യുന്ന ഏതൊരു പ്രവൃത്തി ചെയ്താലും നമുക്ക് തോന്നും അവർ ഭൗതിക കൃത്യങ്ങളാണ് ചെയ്യുന്നത്, പ്രാപഞ്ചിക കൃത്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് തോന്നിയാലും അവരെങ്ങനെയുള്ളവരായിരിക്കും? മുക്തന്മാർ തന്നെയായിരിക്കും. കാരണം ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും എന്ത് ചെയ്യുന്നവരാണ് അവര്? കൃഷ്ണാവബോധത്തിൽ ഭഗവാന് സേവനം ചെയ്യുന്നവരാണ് അവർ. യുക്ത കർമ്മഫലം ത്യക്ത ശാന്തി മാപ്നോതി നൈഷ്ടകീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്കായി അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പൊ സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കും. എന്നാൽ ഈശ്വരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മത്തിന്റെ ഫലങ്ങളിൽ അത്യാഗ്രഹി ആയതുകൊണ്ട് അതിൽപ്പെട്ട് വലയുകയും ചെയ്യും. അപ്പൊ നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലെ? എല്ലാ കർമ്മത്തിന്റെ ഫലവും ഭഗവാൻ സമർപ്പിക്കുന്നതുകൊണ്ട് അവർക്ക് സമാധാനം ഉണ്ടാകും എപ്പോഴും. അല്ലാത്തവർക്ക് എന്താണ്? അവർ അത്യാഗ്രഹിയായിരിക്കും, ആ കർമ്മത്തിന്റെ ഫലത്തെ കുറിച്ച് ആകുലരായിരിക്കും അവര്. അതുകൊണ്ട് അവർ അതിൽപ്പെട്ട് വലഞ്ഞുകൊണ്ടേയിരിക്കും.
ഭഗവാൻ ഒഴികെ മറ്റൊന്നിനും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭതയുടെയും തലം. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം. അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഭഗവാനാണ്, ഭഗവാനെ കുറിച്ചുള്ള ഒരു അവബോധമാണ്. നമുക്കറിയാം ഈ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ് ഭഗവാനാണ്. അപ്പൊ ഈ ഭഗവാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല. ഭഗവാനാണ് എല്ലാത്തിന്റെയും അടിസ്ഥാനം. ആരാണ്? ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇതാണ് എന്തിന്റെ രഹസ്യം? കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം. ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് എന്താ കിട്ടുന്നത്? ശാന്തി, നിർഭയത. നമുക്ക് സമാധാനം ഉണ്ടാകും, ഭയം ഉണ്ടാവില്ല. കാരണം എന്താണ്? നമ്മള് ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കുന്നതും ഭഗവാനാണ്. അത് കഴിഞ്ഞ് നമ്മൾ പോകേണ്ടതും ആരുടെ അടുത്തേക്ക് തന്നെയാണ്? ഭഗവാന്റെ അടുത്തേക്കാണ്. അതാണ് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ മൂന്നാമത്തെ ഭാഗത്തിൽ പറയുന്നത് അജ്ഞാനത്തിന്റെ വേദിയെ കുറിച്ചാണ് പറയുന്നത്. ജ്ഞാനത്തിന്റെ വേദി എന്ന് പറയുന്നത് മൂന്ന് കർത്താവിനെ കുറിച്ച് അറിയണം. ആരൊക്കെയാണ് മൂന്ന് കർത്താക്കളായിട്ട് പറയുന്നത്? ഒന്ന് ജീവാത്മാവ്, ഒന്ന് ഭൗതിക പ്രകൃതി, പരമാത്മാവ്. മൂന്ന് കർത്താവായിട്ട് പറയണം. ഒന്നാമത്തെ കർത്താവ് ജീവാത്മാവ്. ജീവാത്മാവിനെ കുറിച്ച് എന്താ പറയുന്നത്? സർവകർമാണി മനസ്സ സംന്യസ്തേ സുഖം വശി. ഒരു മിനിറ്റ്. ഇതില് കുറച്ച് മിസ്റ്റേക്ക് ആവുമ്പോഴേ നമ്മൾ ചൊല്ലുമ്പോ തെറ്റിപ്പോകും. സർവകർമാണി മനസ്സ സന്യാസസ്തേ സുഖം വശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. മിസ്റ്റേക്കുകൾ ഉണ്ടാവും ശ്ലോകത്തിലിട്ട്. ഇവിടെ ഇതില് നമ്മളെ പ്രിന്റ് ചെയ്തതില് ബുക്കില് കറക്റ്റ്. ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നതുമില്ല. അപ്പൊ ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്? 9 വാതിലുകളുള്ള പുരത്തില് ഭൗതിക ശരീരത്തില് സുഖമായി വാഴും. ഒന്നും ചെയ്യുന്നുമില്ല, ചെയ്യിക്കുന്നതുമില്ല. ഇവിടെ എന്താ ചെയ്യുന്നത്? ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്? 9 വാതിലുകളുള്ള പുരത്തില് ഭൗതിക ശരീരത്തില് സുഖമായി വാഴാണ് ചെയ്യുന്നത്. 9 വാതിലുകളുള്ള ഒരു പുര, അതില് സുഖമായിട്ട് വാഴാണ് ആര്? ഈ ആത്മാവ്, ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ്. ഒന്നും ചെയ്യുന്നുമില്ല, ചെയ്യിക്കുന്നതുമില്ല. ഇതാണ് ആരുടെ അവസ്ഥ? ജീവാത്മാവിന്റെ. ഇത് ഏതാണ് 9 വാതിലുകളുള്ള പുരം എന്ന് പറയുന്നത്? നമ്മുടെ ശരീരത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ 2 കണ്ണ്, 2 നാസ്വാധാരങ്ങൾ, 2 ചെവികൾ, വായ്, ഗുദം, ഉൽപാദനേന്ദ്രിയം. ഇതാണ് എന്ത്? 9 വാതിലുകൾ എന്ന് പറയുന്നത്. 2 കണ്ണ്, നാസ്വാധാരങ്ങൾ 2, ചെവികൾ 2, വായ്, ഗുദം, ഉൽപാദനേന്ദ്രിയം. ഇതില് 9 പുരകളുള്ള 9 വാതിലുകളുള്ള ഈ പുരയിലാണ് ആര് ഇരിക്കുന്നത്? ജീവാത്മാവ് ഇരിക്കുന്നത്. ബദ്ധാവസ്ഥയിൽ ജീവാത്മാവ് എന്ത് വിചാരിക്കുന്നു? താനും ശരീരവും ഒന്നാണെന്ന് വിചാരിക്കും. ബദ്ധാത്മാവ് വിചാരിക്കുന്നത്, ബദ്ധാവസ്ഥയിൽ വിചാരിക്കുന്നത് താനും ശരീരം ഒന്നാണെന്നാണ് ജീവാത്മാവ് വിചാരിക്കുന്നത്. പക്ഷെ ഭഗവാനോട് താതാത്മ്യം പ്രാപിച്ച് മുക്താവസ്ഥയിൽ എത്തുമ്പോ ജീവാത്മാവിന് എന്ത് സാധിക്കും? ജീവാത്മാവിന് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. താൻ എന്താണെന്ന് ശരീരമല്ല, താൻ ആത്മാവാണ്, താൻ വേറെയാണ്, ശരീരം വേറെയാണെന്നുള്ളത് ആർക്ക് മനസ്സിലാക്കാം? അപ്പോ ഈ ജീവാത്മാവിന് അറിയാനായിട്ട് സാധിക്കും. ശരീരസ്ഥനായിരിക്കുന്നിടത്തോളം ഇരിക്കുമ്പോൾ തന്നെ ഭഗവാനുള്ള സ്വാതന്ത്ര്യം നേടാൻ സാധിക്കും എന്നുള്ളത് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? അപ്പോ ഈ ജീവാത്മാവിന് അറിയാൻ സാധിക്കും. അല്ലാത്ത സമയത്ത് ബദ്ധാവസ്ഥയിലാണെങ്കിൽ എന്താണ്? ഭഗവാനെ കുറിച്ച് മറന്നുപോയിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പൊ താനും ശരീരം ഒന്നാണെന്നാണ് അപ്പൊ ആര് വിചാരിക്കുന്നത്? ജീവാത്മാവ് വിചാരിക്കുന്നത്. പിന്നെ എല്ലാം ചെയ്യുന്നത് ആരാണ്? താനാണെന്ന് ജീവാത്മാവ് കരുതുന്നു. ഇനി രണ്ടാമത്തെ കർത്താവിനെ കുറിച്ച് പറയുന്നത് ഭൗതിക പ്രകൃതി. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതേ പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. എല്ലാം ചെയ്യുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാത്തിനും കാരണം. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നുമില്ല, കർമ്മം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. ഇതിനെല്ലാത്തിനും കാരണം എന്താണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാത്തിനും കാരണം. ജീവാത്മാവ് വിചാരിക്കുന്നത് താനാണ് ഇതൊക്കെ ചെയ്യുന്നെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇതൊക്കെ നടക്കുന്നത് എങ്ങനെയാണ്? പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാത്തിനും കാരണമായിട്ട് വരുന്നത്.
ഈ പ്രപഞ്ച സമുദ്രത്തിന്റെ മധ്യത്തിൽ തന്നെ ഇട്ട് പന്താടുന്ന തിരമാലകളെ നിയന്ത്രിക്കാൻ കഴിവില്ലാത്ത നിലനിൽപ്പിനായി പാടുപെടുകയാണ് ജീവാത്മാവ്. ദിവ്യമായ കൃഷ്ണാവബോധം കൊണ്ട് ഈ കടലിൽ നിന്ന് രക്ഷ നേടുക, അത് മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമുള്ളൂ. അപ്പൊ നമ്മള് ഇന്നലെ പറഞ്ഞു അല്ലെ, അതായത് നമ്മൾ ഈ പ്രപഞ്ചത്തില് ഭൗതികമായിട്ടുള്ള പ്രപഞ്ചത്തെ നമ്മൾ രണ്ടു തരത്തിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മള് എന്നൊക്കെയായിട്ട് പറഞ്ഞത്, ഒന്ന് എന്ത് സമുദ്രമായിട്ട് പറഞ്ഞു നമ്മള്? അജ്ഞാന സമുദ്രം അല്ലെ, പിന്നെ ദുഃഖസമുദ്രം, പിന്നെ അഗ്നി. ഒന്ന് എന്ത് പറഞ്ഞു നമ്മള്? രണ്ടു തരം പറഞ്ഞു. ഒന്ന് ആരുണ്യം എന്ന് പറയും. എന്താരുണ്യാണ്? ആളിക്കത്തുന്ന അഗ്നി ആണോ? അതെ അതെ, അങ്ങനെ പറഞ്ഞത്. എന്തൊക്കെയാണ് 2 പോയിന്റ് എന്നല്ലേ പറഞ്ഞത്? ഞാൻ മറന്നു. ദുഃഖസമുദ്രവും അഗ്നിയും. ആളിക്കത്തുന്ന അഗ്നിയും ദുഃഖസമുദ്രത്തിനോട് നമ്മൾ താരതമ്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഇവിടെ സമുദ്രത്തെ കുറിച്ച് അജ്ഞാന സമുദ്രം, സമുദ്രത്തിൽ അല്ലെ. ആ സമുദ്രത്തിൽ, അതെ, ആ സമുദ്രത്തിൽ നമുക്ക് കൈ പിടിച്ച് കയറ്റാനായിട്ട് ഒരു ഗുരു ഉണ്ടെങ്കിൽ എളുപ്പം പറ്റും. ഇവിടെ ഇതെന്താ പറയണത്? ആ സമുദ്രത്തിന്റെ തിരമാലകളെ നിയന്ത്രിക്കാനായിട്ട്, നിലനിൽപ്പിനായിട്ട് നമ്മൾ പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൃഷ്ണാവബോധമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഈ കടലിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം. നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് ആര് വേണം? കൃഷ്ണാവബോധം, ഭഗവാനെ കുറിച്ചുള്ള അവബോധം ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഒരു പരിഹാരം എന്ന് പറയുന്നത്, ഈ സമുദ്രത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത് എന്താണ്? കൃഷ്ണാവബോധം തന്നെയാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പരിഹാരം. ഇനി മൂന്നാമത്തത് പരമാത്മാവിനെ കുറിച്ച് പറയാണ്. നാദത്തെ കസ്യചിത് പാപം നാചൈവ സുകൃതം വിപുഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാകുന്നത്. അപ്പൊ സർവേശ്വരൻ എന്ത് ചെയ്യുന്നില്ല? ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല ഭഗവാൻ. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ എന്താവുന്നത്? വ്യാമോഹിതരായിരിക്കുന്നത്. അജ്ഞാനം കൊണ്ടാണ് ജീവാത്മാക്കൾ വ്യാമോഹിതരായിരിക്കുന്നത്. ഭഗവാൻ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? ആരുടെയും പുണ്യ പാപ ഫലങ്ങളൊന്നും ഭഗവാൻ സ്വീകരിക്കുന്നില്ല. പക്ഷെ എന്ത് സംഭവിക്കാണ്? ആ ജീവാത്മാക്കൾ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ ഭഗവാനെ കുറിച്ച് മറന്നു പോകുന്നു. അപ്പൊ അവിടെ എന്ത് വന്ന് മൂടാണ്? അജ്ഞാനം വന്ന് മൂടി. അജ്ഞാനം കാരണം ഒന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അവര് വ്യാമോഹിതരാകുന്നു. എപ്പോഴാണ് നമുക്ക് ആ ഒരു ജ്ഞാനം കിട്ടുന്നത്? അപ്പൊ നമുക്ക് തിരിച്ച് നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കാനും പ്രവർത്തിക്കാനും സാധിക്കും. അതുവരെ നമ്മൾ എങ്ങനെയാണ്? നമ്മുടെ ആ ജ്ഞാനത്തെ അജ്ഞാനം കൊണ്ട് ആവരണം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ യഥാർത്ഥത്തിലുള്ള ജ്ഞാനം ആവരണം ചെയ്ത് വെച്ചിരിക്കുകയാണ് അജ്ഞാനം കൊണ്ട്. അപ്പോ എപ്രകാരമാണോ നമുക്ക് ഒരു നല്ല മണമുള്ള ഒരു വൃക്ഷം, അതായത് ചെമ്പകം എടുക്കുക, സമീപത്തിരിക്കുന്ന ഒരു പുഷ്പത്തിന്റെ മണം അറിയാൻ കഴിയുന്നത് പോലെ നമുക്കിപ്പോ നമ്മൾ അടുത്തിപ്പോ ഒരു ചെമ്പകമരമുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ മണം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും ഇവിടെ എവിടെയോ ഒരു ചെമ്പകമരം ഉണ്ടെന്ന് അല്ലെ. അതേപോലെ തന്നെ ജീവാത്മാവിന്റെ സന്തത സഹചാരിയായിട്ടുള്ള പരമാത്മാവിനെ അവന്റെ എല്ലാ അഭിലാഷങ്ങളും അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ആ പരമാത്മാവിനെ നമ്മൾ കാണണമെന്നില്ല, പക്ഷെ ആ പരമാത്മാവിന് എന്ത് സാധിക്കും? എല്ലാ അഭിലാഷങ്ങളും, ജീവാത്മാവിന്റെ എല്ലാ ആഗ്രഹങ്ങളും ആർക്കറിയാൻ സാധിക്കും? ആ പരമാത്മാവിന് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് സമീപത്തിരുന്നു കൊണ്ട് ഒരു പുഷ്പത്തിന്റെ മണം അറിയാൻ സാധിക്കുന്നത് പോലെ തന്നെ ഒരു ജീവാത്മാവിന്റെ എല്ലാ ആഗ്രഹങ്ങളും, സന്തത സഹചാരിയാണ് ആര്? പരമാത്മാവ്, ജീവാത്മാവിന്റെ. ആ സന്തത സഹചാരിയായിട്ടുള്ള പരമാത്മാവിന് ജീവാത്മാവിന്റെ എല്ലാ അഭിലാഷങ്ങളും അറിയാനായിട്ട് സാധിക്കും. ജ്ഞാനേനാതു തദജ്ഞാനം യേഷാം നാശിതമാത്മനഃ തേഷാമാദിത്യവജ്ഞാനം പ്രകാശായതി തത്പരം. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുന്നു. അജ്ഞാനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണത്? ഇരുട്ടാണ് അല്ലെ. ജ്ഞാനം എന്ന് പറഞ്ഞാൽ വെളിച്ചാണ്. എപ്രകാരമാണോ സൂര്യൻ, പകൽ സമയത്ത് സൂര്യൻ എങ്ങനെയാണ്? സൂര്യൻ നമുക്ക് എല്ലാം കാണാൻ സാധിക്കും, പക്ഷെ രാത്രി നമുക്ക് എന്താണ്? ഒന്നും കാണുന്നില്ല. അപ്പൊ അതേപോലെ തന്നെ അജ്ഞാനം എന്ന് പറഞ്ഞാൽ ഇരുട്ടും ജ്ഞാനം എന്ന് പറഞ്ഞാൽ വെളിച്ചാണെങ്കിൽ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ നമ്മുടെ ഉള്ളിൽ അജ്ഞാനം മാറുമ്പോ എന്താണ്? ജ്ഞാനം നമുക്കെല്ലാം വെളിപ്പെടുത്തി തരാണ് ചെയ്യുന്നത് അവിടെ.
ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള താരതമ്യം കുറിച്ച് പറയാണ്. ആ ഇരുട്ട് ഇല്ലാതാക്കി തരാൻ നമുക്ക് ആരെ കൊണ്ടാ സാധിക്കുന്നത്? നമ്മുടെ ഉള്ളിലെ ഒരു ഗുരുവിന്, വിശ്വാസിനായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവിനെ കണ്ടെത്തി ആ ഗുരുവിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ ഉള്ളിലെ അജ്ഞാനം ഇല്ലാതാക്കാൻ, ആ ഇരുട്ട് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അതിന് കൃഷ്ണാവബോധം നമ്മളെ സഹായിക്കുന്നു. ഇപ്പൊ ജീവാത്മാവും പരമാത്മാവും രണ്ടും എങ്ങനെയാണ്? സച്ചിദാനന്ദനാണ്, ശാശ്വതമായിട്ടുള്ളതാണ്. എന്ത്? ജീവാത്മാവും ശാശ്വതമാണ്, പരമാത്മാവും ശാശ്വതമാണ്. ജീവാത്മാവ് ആനന്ദകരനായിട്ടുള്ള മായയുടെ സ്വാധീനത്തിലായിരിക്കുമ്പോൾ കഷ്ടപ്പെടുന്നു. അപ്പൊ ജീവാത്മാവ് എന്താണ്? എപ്പോഴും ആനന്ദം ആഗ്രഹിക്കുന്നതാണ്. ആര്? ജീവാത്മാവ്. പക്ഷേ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വരുമ്പോ അതിനെന്ത് വരാണ്? ഈ ഗുണങ്ങളുടെ സ്വാധീനത്തില് ആര് വരുന്നു പോകുന്നു? ഈ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുമ്പോ ഈ ഗുണങ്ങള് ജീവാത്മാവിനെ സ്വാധീനിക്കും. പക്ഷെ പരമാത്മാവും ആനന്ദകരൻ തന്നെയാണ്. പക്ഷെ പരമാത്മാവിനെ എന്ത് ബാധിക്കുന്നില്ല? ത്രിഗുണങ്ങൾ ബാധിക്കുന്നില്ല. കാരണം ത്രിഗുണങ്ങൾക്ക് അതീതനാണ് ആര്? പരമാത്മാവ്. ജീവാത്മാവിനെ താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. പക്ഷെ പരമാത്മാവിനെ എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. ജീവാത്മാവ് അണു ആത്മാവാണ്. പരമാത്മാണെങ്കിലോ വിഭു ആത്മാവ്, സർവജ്ഞനാണ്, എല്ലാവരും നിറഞ്ഞു നിൽക്കുന്നവനാണ് ആര്? പരമാത്മാവ്. ജീവാത്മാവ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിക്കാനുള്ള സ്വാതന്ത്ര്യം ജീവാത്മാവിനുണ്ടെങ്കിലും ആ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ആരുടെ സഹായം വേണം? പരമാത്മാവിന്റെ വേണം. പരമാത്മാവാണ് ഈ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾ അറിഞ്ഞുകൊണ്ട് നിറവേറ്റി കൊടുക്കുന്നത്. പരമാത്മാവ് എങ്ങനെയാണ്? പൂർണ്ണ സ്വതന്ത്രനാണ്. പരമാത്മാവിന് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ഇതിനെ അടിസ്ഥാനമാക്കിയിട്ട് നമുക്കിവിടെ എങ്ങനെ പറയാം? നമ്മുടെ ആഗ്രഹങ്ങള് പരമാത്മാവ് ജീവാത്മാവ് എന്ത് ചെയ്യും? ഓരോ കാര്യങ്ങൾ ആഗ്രഹിക്കും. ആ കാര്യങ്ങൾ ആഗ്രഹിക്കുമ്പോ അതിന് അനുമതി നൽകണോ വേണേ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? പരമാത്മാവാണ്. നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച്, നമ്മുടെ ആഗ്രഹത്തിന്റെ തോതനുസരിച്ച് ആഗ്രഹം നടത്തണോ വേണ്ടേ, ജീവാത്മാവ് അതിന് അർഹതയുണ്ടോ എന്ന് ആര് തീരുമാനിക്കുന്നു? പരമാത്മാവ് തീരുമാനിക്കുന്നു. അങ്ങനെ ആ പരമാത്മാവിന്റെ കൽപ്പന ലഭിച്ചു കഴിഞ്ഞാൽ ഭൗതിക പ്രകൃതി, ത്രിഗുണങ്ങള് ജീവാത്മാവിന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കും. അപ്പൊ ആഗ്രഹം നിറവേറ്റേണ്ടതാണോ എന്ന് ആര് തീരുമാനിക്കും? ഭഗവാൻ തീരുമാനിക്കും. അതിനുശേഷം ഭഗവാന്റെ ആ കൽപ്പന ലഭിച്ചു കഴിഞ്ഞാല് ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ ത്രിഗുണങ്ങള് ആ ജീവാത്മാവിന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കും. അങ്ങനെ ജീവാത്മാവ് ആഗ്രഹിക്കുന്ന കാര്യങ്ങള് നടത്തി കൊടുക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഭഗവാൻ അത് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ അതെന്താണ്? ആ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുകയാണ് ചെയ്യുന്ന. പ്രകൃതി ത്രിഗുണങ്ങൾ കൊണ്ട് ജീവാത്മാവിന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കുന്നു. ഇനി അടുത്ത ഭാഗം പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള മുക്തിയെ കുറിച്ചാണ് പറയുന്നത്. തത്പുത്രയാ തദാത്മാന തന്നിഷ്ഠ തത്പരായണഃ ഗച്ഛന്ത്യാ പുനരാവർത്തി ജ്ഞാന നിർധൂത കൽമഷഃ. ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം ഇത് പരമ്പൊരുളില് ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം ഒഴിഞ്ഞ് മുക്തി മാർഗത്തിൽ മുന്നേറാൻ സാധിക്കും. നമ്മൾ എന്ത് വേണം? നമ്മുടെ മനസ്സ്, ബുദ്ധി, വിശ്വാസം, ആശ്രയം എല്ലാം ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പരിപൂർണ ജ്ഞാനം കൊണ്ട് സംശയങ്ങളെല്ലാം മാറി മുക്തി മാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. എല്ലാം ഭഗവാനിൽ നമ്മൾ ഉറപ്പിച്ചു നിർത്തണം. കാരണം ആ പരമസത്യം, പരമമായ തത്വം എന്ന് പറയുന്ന സർവോത്കൃഷ്ടമായിട്ടുള്ള സത്യം എന്ന് പറയുന്നത് ആരാണ്? പരമസത്യം ഭഗവാനാണത്. അപ്പൊ അതിനെയാണ് നമ്മൾ 3 ഭാവത്തിൽ കാണുന്നത്. ഏതൊക്കെയാണ്? ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും നമ്മൾ ദർശിക്കുന്നത് ആരെയാണ്? ആ പരമമായ സത്യത്തെ. അതിനാണ് നമ്മള് ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും നമ്മൾ മനസ്സിലാക്കുന്നത്. വിദ്യാവിനയ സമ്പന്നേ ബ്രഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശൊപാകേച്ച പണ്ഡിത സമദർശിനഃ. അറിവും വിനയുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പോ അറിവും വിനയമുള്ള ബ്രാഹ്മണന്, പശുവിനെ, ആനയെ, നായയെ, നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലന് സമഭാവനയോടെ കാണാനായിട്ട് ആർക്ക് സാധിക്കും? വിനയാന്വിതരായ പണ്ഡിതന്മാർക്ക് സാധിക്കും. എന്തുകൊണ്ടാണ്? കാരണം അവർക്കറിയാം എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ടെന്നും ശാരീരികമായ വ്യത്യാസത്തിൽ, ദൃഷ്ടിയിൽ നമ്മൾ കാണുന്ന, കാഴ്ചപ്പാടിൽ കാണുന്ന ആ ശാരീരികമായ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. പരമാത്മാവായിട്ട് ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലും ഉണ്ടെന്നുള്ളത് ആർക്കറിയാൻ സാധിക്കും? ആ പണ്ഡിതന്മാർക്ക് അറിയാൻ സാധിക്കുന്നത് കൊണ്ട് എല്ലാവരും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് എല്ലാവരെയും ഒരേപോലെ ഒരേ ദൃഷ്ടിയിൽ കാണാൻ ആർക്ക് സാധിക്കും? ഈ പറഞ്ഞ പണ്ഡിതന്മാരായിട്ടുള്ള അതീന്ദ്രിയവാദികൾക്ക് സാധിക്കും.
ഇഹൈവ തൈർജിതാ സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിത. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്, അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. അപ്പൊ ആരുടെ മനസ്സാണോ സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ ജനന മരണ അവസ്ഥയെ ജയിച്ചു കഴിയുന്നത്, അവർക്ക് ബ്രഹ്മത്തെ പോലെ അവരെങ്ങനെയാണ്, ദോഷമില്ലാത്തവരാണ്. അപ്പൊ അവരെങ്ങനെയായിരിക്കും, ബ്രഹ്മപദസ്ഥരായിരിക്കും, ബ്രഹ്മപദത്തിലെത്തിയവരായിരിക്കും. എങ്ങനെയുള്ളവരെ കുറിച്ചാ പറഞ്ഞത് ഇവിടെ? ഇത് പറഞ്ഞ ഈ ജീവാത്മാക്കള് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്ന ആ വിദ്യാവിനയ സമ്പന്നരെ കുറിച്ച്, ആ മഹാത്മാക്കളെ കുറിച്ച്, വിശുദ്ധ ഭക്തന്മാരെ കുറിച്ചാണ് പറയുന്നത്. അവര് ജനന മരണ അവസ്ഥയെ ജയിച്ചു കഴിഞ്ഞവരായിരിക്കും, ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരായിരിക്കും. അവരെങ്ങനെയായിരിക്കും, ബ്രഹ്മപദസ്ഥരുമായിരിക്കും. പ്രിയം പ്രാപ്യ നോതി ചേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധീര സമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തതിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികത്തിന് അതീതനാണ്. അപ്പോ ഈ ഭൗതികത്തിന് അതീതനായ വ്യക്തി എന്ന് പറയുന്നത് ആരെ കുറിച്ചാ പറയണത്? മഹാത്മാക്കൾ, അല്ലെങ്കിൽ ആ ഭക്തന്മാരെ കുറിച്ച്, വിശുദ്ധ ഭക്തന്മാരെ കുറിച്ച് പറഞ്ഞ അവരൊക്കെ അറിയാം ഈ സന്തോഷം എന്ന് പറയുന്നതും ദുഃഖം എന്ന് പറയുന്നതും സ്ഥിരമായിട്ടുള്ളതല്ല. അപ്പൊ അതുകൊണ്ട് സന്തോഷം വന്നു കഴിഞ്ഞാൽ അവരധികം സന്തോഷിക്കുന്നില്ല, ദുഃഖം വന്നു കഴിഞ്ഞാൽ അവരധികം ദുഃഖിക്കുന്നില്ല, അങ്ങനെ ആഹ്ലാദിക്കുന്നില്ല, ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖിക്കുകയും ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ സംഭ്രാന്തി ഇല്ലാതെ ദൈവശാസ്ത്ര ജ്ഞാനിയായിട്ട് ജീവിക്കുന്നവൻ എങ്ങനെയുള്ള വ്യക്തിയായിരിക്കും? ഭൗതികത്തിന് അതീതനായ വ്യക്തിയാണ്. അപ്പൊ ആ വ്യക്തിക്ക് എന്തറിയാൻ സാധിക്കും? തന്റെ മൂലസ്വരൂപം എന്താണെന്ന് മനസ്സിലാക്കാം, ഭഗവാനാണെന്ന് മനസ്സിലാക്കി ആ ബ്രഹ്മസാക്ഷാത്കാരം അല്ലെങ്കിൽ പരമാത്മാ സാക്ഷാത്കാരം, ആത്മസാക്ഷാത്കാരം നേടാ എന്നതായിരിക്കും ആരുടെ ലക്ഷ്യം? ഇത്തരത്തിലുള്ള കൃഷ്ണാവബോധം സിദ്ധിച്ച അല്ലെങ്കിൽ ഭൗതികത്തിന് അതീതനായ വ്യക്തിയുടെ ലക്ഷ്യം. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യൻ തന്റെ മുഖ്യ ലക്ഷണം ശരീരവും താനും ഒന്നാണെന്ന മിഥ്യാവബോധം ഉണ്ടായിരിക്കില്ല. ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞ ആ വ്യക്തിക്ക് എന്തറിയാം? ശരീരവും താനും ഒന്നല്ല എന്നുള്ളൊരു ബോധം ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സന്തോഷം വന്നാൽ സന്തോഷിക്കുന്നില്ല, കാരണം അതെന്തിന്റെ സന്തോഷാണ്? ശരീരത്തിന്റെ സന്തോഷാണ്. ദുഃഖം വന്നാൽ ദുഃഖിക്കില്ല, കാരണം അതും എന്തായിട്ട് ബന്ധപ്പെട്ടതാണ്? ശരീരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇത് ആർക്കറിയാൻ സാധിക്കും? ആ സ്ഥിരബുദ്ധിയുള്ള വ്യക്തിക്ക്, അതല്ലെങ്കിൽ ഭൗതികത്തിന് അതീതനായ വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ബാഹ്യസ്പർശേഷു സക്താത്മാ വിന്ദത്യാത്മനി യത്സുഖം സാ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാകില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ മുക്തനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങളിൽ ഒരിക്കലും ആസക്തി ഉണ്ടാവില്ല, കാരണം ഓൾറെഡി മുക്തനായ വ്യക്തിയാണ്, ഭഗവാന് മുഴുവനും സമർപ്പിച്ച വ്യക്തിയാണ്. അപ്പൊ അയാൾക്ക് എന്തുണ്ടാവില്ല? അയാള് ആത്മാവിൽ ആനന്ദം അനുഭവിക്കുന്ന വ്യക്തിയാണ്. ഭഗവാനില് മനസ്സൂന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം, കാരണം ആ പരമാത്മാവിനെ മനസ്സിലാക്കിയ ആ പരമസത്യത്തെ കണ്ടറിഞ്ഞ വ്യക്തിയായിരിക്കും. അങ്ങനെയുള്ളവരെന്ത് ചെയ്യും? അളവറ്റ ആനന്ദം ആത്മാവിൽ തന്നെ അനുഭവിക്കുന്നവരാണ്. അവർക്കൊരിക്കലും ഇന്ദ്രിയ സുഖങ്ങളിൽ ഒരിക്കലും എന്തുണ്ടാകില്ല? ആസക്തി ഉണ്ടാവില്ല. അപ്പൊ കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച് വിഷയസുഖങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങളിൽ എപ്പോഴും ആ വ്യക്തി എങ്ങനെയായിരിക്കും? അനാസക്തനായിരിക്കും. യേഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനേയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയ നാതേ ശൂരമതേ പുതഃ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങൾ മൂലമുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ബുദ്ധിമാന്മാര് ഭൗതിക ഇന്ദ്രിയങ്ങൾ മൂലമുണ്ടാകുന്ന ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളില് പങ്കുകൊള്ളാറില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ദുഃഖങ്ങളിൽ ഒരിക്കലും ആര് പങ്കുകൊള്ളില്ല? ബുദ്ധിമാന്മാര്. കാരണം അവർക്കറിയാം ഈ സുഖവും ദുഃഖവും എന്ന് പറഞ്ഞ എന്താണ്? അതിന് ആദ്യം അവസാനം ഉള്ളതാണ്, അതൊന്നും സ്ഥിരമായിട്ടുള്ളതല്ല എന്ന് ആർക്കറിയാം? ഈ ബുദ്ധിമാന്മാർക്ക് അറിയുന്നത് കൊണ്ട് അവരൊരിക്കലും ഇത്തരത്തില് ഉള്ള ഭൗതികമായ സുഖങ്ങൾക്കും ദുഃഖങ്ങൾക്കും ഒന്നും അവര് പങ്കുകൊള്ളുന്നില്ല.
യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ എന്ന പരമസത്യത്തിന് രാമൻ എന്നും പേര് പറയുന്നു. പത്മപുരാണത്തിൽ പറയുന്നതാണ്. ഇപ്പൊ രാമൻ എന്ന് പറഞ്ഞാൽ എന്താണ്? രമിക്കുന്നവൻ, ആനന്ദം. രാമൻ എന്ന് പറഞ്ഞാൽ രമിപ്പിക്കുന്നവനാണ് രാമൻ. അപ്പൊ യോഗികള് ആ പരമമായ സത്യത്തില് നിന്ന് ആനന്ദവും ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ആനന്ദം അനുഭവിക്കുന്നതാണ് ആര്? യോഗികള്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ന ആ പരമസത്യത്തിനെ എന്തെന്നും കൂടി പറയാൻ നമുക്ക്? രാമൻ എന്നും പറയാനായിട്ട് സാധിക്കും. ശക്നോതിഹൈവ യസ്യോഢും പ്രാക്ശരീരാവിമോക്ഷണാത് കർമ്മ ക്രോധാത് ഭവം വേഗം സായുക്ത സസുഖീ നരഃ. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല നിലയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് തന്നെ ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ എങ്ങനെയായിരിക്കും? നല്ല നിലയിൽ വർത്തിക്കുന്നു. ആ വ്യക്തിക്ക് ലോകത്തിൽ സന്തോഷവാനാണ്. അതായത് ഈ ശരീരം നമ്മൾ ഉപേക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങളെ നിയന്ത്രിക്കാനും സാധിക്കും. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ മുഴുവൻ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി എന്തായി? നല്ല നിലയിൽ വർത്തി, അതായത് ഭൗതികങ്ങൾക്ക് അതീതനായി മാറിയ വ്യക്തി. ആ വ്യക്തി എങ്ങനെയായിരിക്കും? ഈ ലോകത്തില് സന്തോഷവാനായിരിക്കും. കാരണം ആ ഭൗതികത്തിൽ നിന്നും മറികടക്കാൻ ആർക്ക് സാധിച്ചു? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും കാമക്രോധങ്ങളെ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആ വ്യക്തിക്ക് സാധിച്ചു. അതുകൊണ്ട് ആ വ്യക്തി എങ്ങനെയായിരിക്കും? സന്തോഷവാനായിരിക്കും. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരായിട്ട് മാറാണ്? ഗോസ്വാമിയായിട്ട് മാറാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് ആര്? ഗോസ്വാമി എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് വിടാതെ അതിനെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? നിയന്ത്രിതമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് പിന്നെ എന്തില്ല? ദുഃഖങ്ങൾ ഉണ്ടാവില്ല. ദുഃഖങ്ങൾ ഉണ്ടാവില്ല. നമുക്ക് എന്ത് കൈവരിക്കാൻ സാധിക്കും? സമാധാനം കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കുന്നവൻ, മനസ്സിനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ഗോസ്വാമി എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ പ്രേരണ താൻ എത്ര കാലം സഹിക്കണം? ഇന്ദ്രിയങ്ങളുടെ പ്രേരണ ശരീരത്തിന്റെ മരണം വരെ നമ്മൾ എന്ത് ചെയ്യണം? അത് സഹിക്കണം. അപ്പൊ മരണം എന്ന് പറയുന്നത് എന്തിനുള്ളത്? ശരീരത്തിന്. ആ ശരീരത്തിന്റെ മരണം വരെ നമ്മൾ അത് സഹിക്കണം. അതിനുള്ള ശക്തി എവിടെ നമുക്ക് കിട്ടും? സന്തോഷം, പ്രവർത്തനങ്ങളും ലക്ഷ്യവും ഉള്ളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട്. നമുക്ക് അത് എവിടെ നിന്ന് കിട്ടുക? കൃഷ്ണാവ് പുറത്തിൽ വന്നുകൊണ്ട് ഭഗവാനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ നമുക്കത് സാധിക്കും. പിന്നെ വേറെ എങ്ങനെ പറഞ്ഞ? മറ്റുള്ളവരുടെ പ്രയോജനത്തിനായി പ്രവർത്തിച്ചുകൊണ്ട് ബാഹ്യ പ്രവർത്തനങ്ങളെ ശുദ്ധീകരിക്കുന്നതിൽ ഏർപ്പെട്ടുകൊണ്ടും ഒരാൾക്ക് സാധിക്കും. അതായത് നമ്മുടെ സന്തോഷത്തിനല്ലാതെ മറ്റുള്ളവർക്ക് പ്രയോജനകരമാകുന്ന വിധത്തിൽ നമ്മൾ പ്രവർത്തിച്ച് നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? നമുക്ക് പ്രയോജനകരമാകുന്ന പ്രവർത്തനങ്ങളല്ല, മറ്റുള്ളവർക്ക് പ്രയോജനകരമാകുന്ന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ പ്രവർത്തികളെ നമുക്ക് ശുദ്ധീകരിച്ചുകൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. യോന്ത സുഖോന്തരാത്മാ തഥാന്തർജ്യോതിരേവയ സായോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മബോധോധിഗച്ഛതി. ഊർജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയായാൽ മരണാനന്തരം പരമപദം പ്രാപിക്കും. അപ്പൊ ഇവിടെ ഒരു യോഗിയെ കുറിച്ച്, തികഞ്ഞ യോഗി എന്ന് പറയുന്നത് ഊർജസ്വലനായിരിക്കും, ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനായിട്ടുള്ള വ്യക്തിയായിരിക്കും. അതായത് തന്നിൽ തന്നെ സന്തോഷം കണ്ടെത്തുന്ന വ്യക്തി, ആത്മാരാം എന്ന് പറയാം. നമ്മൾ സ്വന്തമായിട്ട് സന്തോഷം കണ്ടെത്തുന്ന വ്യക്തിയാണ്. ആത്മാവിൽ സന്തോഷം കണ്ടെത്തുന്ന വ്യക്തിയെ നമുക്ക് എന്ന് പറയാം? തികഞ്ഞ യോഗി എന്ന് പറയാം. ആ വ്യക്തിക്ക് ബ്രഹ്മനിർവാണം പൂജി അയാള് മരണപദം എന്ത് സാധിക്കും? മരണാനന്തരം പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇത്രയും നമുക്ക് മനസ്സിലാക്കാം. നമ്മള് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു, നമ്മള് എല്ലാ തരത്തിലും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു തന്നിൽ തന്നെ ആനന്ദം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ആരാണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച അന്തർമുഖനായിട്ടുള്ള ഒരു യോഗിയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളെ മനസ്സിനൊക്കെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് നമുക്ക് എന്തറിയാം? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇതാണ് ബ്രഹ്മഭൂതാവസ്ഥ. ഈ നിലയിലെത്തിയ യോഗി സ്വധാമമായ ഭഗവത്ധാമം പ്രാപിക്കുന്ന ഉറപ്പാണ്. അപ്പൊ ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് എന്ത് ഉറപ്പാണ്? ഭഗവാന്റെ പദം പ്രാപിക്കാനായിട്ട് കഴിയുന്നുള്ളത്, ഭഗവത്ധാമം പ്രാപിക്കാൻ സാധിക്കുന്നുള്ളത് ഉറപ്പാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതായത് എന്താണ് ചെയ്യുന്നത്? അപ്പൊ നമുക്ക് സന്തോഷം എന്ന് പറയുന്നത് എല്ലാം എങ്ങനെയാണ്? ആ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴുമാണ് ആർക്ക് സന്തോഷം കിട്ടുന്നത്?
അങ്ങനെയുള്ളവർക്ക് സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. ലഭന്തേ ബ്രഹ്മ നിർവാണ മൃഷയാ ക്ഷീണ കൽമഷഃ ചിന്നദ്വൈതയതാത്മാന സർവഭൂതാഹിതേ രതഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വ പാപങ്ങളിൽ നിന്ന് മോചനം നേടിയിട്ടുള്ളവരും ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പൊ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവര്, എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവര്, അവർക്ക് എന്ത് സാധിക്കും? എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്കും എന്ത് സാധിക്കും? ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. അപ്പൊ ആർക്കൊക്കെയാണ് ബ്രഹ്മനിർവാണം പോകാന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനിലേക്ക് എത്താം. അതായത് നമ്മൾ ഈ ഭൗതിക ലോകത്തുനിന്ന് ആത്മീയത്തിലേക്ക് എത്താം. എങ്ങനെയുള്ളവരാണ്? സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾ, നമ്മുടെ സംശയങ്ങളൊക്കെ തീർന്നു, നമ്മള് എന്നിൽ തന്നെ നിൽക്കാണ്, ആത്മാവിൽ തന്നെ നിന്ന് നമ്മൾ സന്തോഷം കണ്ടെത്തുന്നവരാണ്, ആത്മാവിൽ രമിക്കുന്നവരായിരിക്കും. പിന്നെ മറ്റുള്ളവർക്ക് പ്രയോജനകരമാകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവരായിരിക്കും. അങ്ങനെ സർവ്വ പാപങ്ങളിൽ നിന്ന് മോചിതരായിട്ടുള്ളവർക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ആ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. നമുക്ക് എങ്ങനെയാണ് ഭഗവാനെ നമ്മൾ അനുഭവിക്കുന്നത്, മനസ്സിലാക്കുന്നത്? പരമാസ്വാദകനാണ്, പരമാധികാരിയാണ്, പരമസുഹൃത്താണ് ഭഗവാൻ എന്ന സത്യം വിസ്മരിച്ചു പോകുമ്പോ നമുക്ക് എന്ത് അനുഭവിക്കേണ്ടതായിട്ട് വരും? ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മള് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ക്ലേശങ്ങൾ അനുഭവിക്കുന്നതിന്റെ മുഖ്യ കാരണം എന്താണ്? നമ്മൾ ഭഗവാനെ മറന്നു പോകുന്നത് കൊണ്ട്. പരമാസ്വാദകൻ ഭഗവാനാണ്, പരമാധികാരി ഭഗവാനാണ്, പരമസുഹൃത്ത് ഭഗവാനാണെന്നുള്ള സത്യം നമ്മൾ മറന്നു പോകുമ്പോൾ നമ്മൾ ഇവിടെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. തിരിച്ച് നമുക്ക് എപ്പോഴാണ് ആ ഒരു ബോധം വരുന്നത്, ഭഗവാനെ കുറിച്ചുള്ള ആ ബോധം വരുമ്പോ നമ്മളെ എന്ത് മാറും? നമുക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് പിന്നെ വരുന്നില്ല. അതായത് പരമാസ്വാദകനും പരമാധികാരിയും സുഹൃത്തും എല്ലാം ഭഗവാൻ തന്നെയാണെന്നുള്ളത് നമ്മൾ മറന്നു പോകുമ്പോൾ നമ്മൾ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. തിരിച്ച് നമുക്ക് ആ ഒരു ബോധം കിട്ടിക്കഴിഞ്ഞാൽ, തിരിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതോടുകൂടി നമ്മുടെ എന്ത് മാറും? ക്ലേശങ്ങൾ മാറുകയും ചെയ്യും. കാമക്രോധ വിമുക്താനാം യദീനാം യതചേതസാം അഭിതോ ബ്രഹ്മ നിർവാണം വർത്തതേ വിദിതാത്മനം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവതരം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ ഈ കാമക്രോധങ്ങളെല്ലാം ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു? പരിപൂർണതയ്ക്ക് വേണ്ടി ശ്രമിക്കുക. അങ്ങനെയുള്ളവർക്ക്, ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്തുറപ്പാണ്? ആ പരമപദ പ്രാപ്തി ഉറപ്പാണെന്ന് പറയാം. നമുക്ക് അതിന് എന്ത് വേണം? കാമക്രോധങ്ങളെല്ലാം മാറിയിരിക്കണം. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമാധ്യാനം കൊണ്ടും. അതേപോലെ തന്നെ നമുക്കറിയാലേ, കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തൻ എപ്പോഴും എങ്ങനെയായിരിക്കും? ഏത് സമയത്തും ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളിലായിരിക്കും, നിരന്തരം ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ ആ ഭഗവത് ധാമത്തിലാണെന്ന് വിദൂരസ്ഥനെങ്കിലും ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും എന്ത് സാധിക്കും? ഭഗവത് ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് ആ ഭക്തന് സാധിക്കും. എപ്രകാരമാണോ നോട്ടം കൊണ്ട് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ധ്യാനം കൊണ്ട് പോറ്റുന്നത്, അതേപോലെ തന്നെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തന് ധ്യാനത്തിലൂടെ നിരന്തരം ഭഗവാനെ ധ്യാനിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ സ്വയം ഭഗവത് ധാമത്തിലേക്ക് ഉയരാനായിട്ട് ആർക്ക് സാധിക്കും? കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തന് സാധിക്കും. ഇനി അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെയുള്ള മുക്തിയെ കുറിച്ചാണ് പറയുന്നത്. സ്പർശാൻ കൃത്വ ബഹിർബാഹ്യം ചക്ഷു ശൈവാന്തരേ ഭ്രുവോ പ്രാണാപാനൗ സമൗ കൃത്വ നാസ്യാഭ്യന്തരചാരിണൗ യതേന്ദ്രിയ മനോബുദ്ധിർ മുനീർ മോക്ഷാപരായണഃ വിഗതേച്ച ഭയക്രോധ സായാസത മുക്ത ഏവ സഹ. ബാഹ്യവിഷയങ്ങളെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസാശ്വാസങ്ങളെ ദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇത് അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തനാണ്. അപ്പൊ ബാഹ്യ വിഷയങ്ങളെല്ലാം നിരോധിക്കുക. നമ്മള് ഈ ഭൗതികമായിട്ടുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും നിരോധിച്ചു പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിക്കുക. നമ്മുടെ ദൃഷ്ടി എവിടേക്ക് കൊണ്ടുവരണം? പുരികങ്ങൾക്കിടയിൽ കൊണ്ടുവന്നു ശ്വാസത്തെ നാസോദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തുക. നമ്മളെ ശ്വാസത്തെ നമ്മൾ ആ രണ്ട് ദ്വാരങ്ങളുണ്ടല്ലോ, നാസത്തിന്റെ രണ്ട് ദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തുക. പിന്നെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ചുകൊണ്ട് മുക്തി ലക്ഷ്യമാക്കിയിട്ട് ആ യോഗിക്ക് എന്ത് സാധിക്കും? ആ യോഗിക്ക് ശരീരം വിടിയാനായിട്ട് സാധിക്കും. അങ്ങനെ
ഭയത്തിൽ നിന്ന് മോചനം നേടുന്നു. ഇതേ അവസ്ഥയിൽ ചെയ്യുന്ന ഒരു വ്യക്തി ആരാണ്? മുക്തനാണെന്ന് പറയും. അപ്പൊ യോഗാസിദ്ധികളൊക്കെ ചെയ്യുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ എന്ത് പറയുന്നത്? ഇപ്പൊ യോഗയിലൂടെ, ഇപ്പൊ അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെ ചെയ്യുന്നവർക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ് ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞത്. ഇങ്ങനെ ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്ക് ആ ശ്വാസത്തെ ഉപേക്ഷിക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കുന്ന ഒരു അവസ്ഥ. യമ, നിയമ, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, ഇതാണ് എന്തില് അഷ്ടാംഗ യോഗയിൽ ഉൾപ്പെടുന്ന 8 പടവുകൾ എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി സദാ ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മറ്റുള്ള വിഷയങ്ങളിൽ വ്യാപരിപ്പിച്ചിരിക്കുന്ന അപകട സാധ്യത ഉണ്ടാകുന്നില്ല. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണത്തിന് ഉപാധി എന്ന നിലയിൽ കൃഷ്ണാവബോധം അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമാണ്. ഈ അഷ്ടാംഗ യോഗ പദ്ധതിയേക്കാളും ശ്രേഷ്ഠമായത് എന്തെന്നാണ് ഭഗവാൻ പറയുന്നത്? ഈ പറഞ്ഞ കൃഷ്ണാവബോധം തന്നെയാണ്. ഇപ്പൊ അഷ്ടാംഗ യോഗ പദ്ധതികളൊക്കെ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെങ്കിലും അതിനേക്കാളും ശ്രേഷ്ഠമായിട്ട്, പക്ഷെ ഇതിനെന്താ അപകടം ഇല്ല? കൃഷ്ണാവബോധത്തിൽ അപകടം ഇല്ല. മറ്റുള്ള വിഷയങ്ങളിലേക്ക് വ്യാപരിക്കുന്നുള്ള ഒരു ചിന്ത എന്തിൽ വരുന്നില്ല? കൃഷ്ണാവബോധത്തിൽ വരുന്നില്ല. കാരണം ഇന്ദ്രിയങ്ങൾ മുഴുവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവത് സേവനത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അഷ്ടാംഗ യോഗ പദ്ധതികളിലൊരു അപകടം എന്താ സംഭവിക്കുന്നത്? മറ്റുള്ള വിഷയങ്ങളിലേക്ക് ഇന്ദ്രിയങ്ങൾ വ്യാപരിക്കാൻ സാധ്യതയുണ്ട്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയാനായിട്ട് സാധിക്കും നമുക്ക്. ഇനി വിമോചനത്തിന്റെ വേദിയിലെ സമാധാനം, ശാന്തി മന്ത്രത്തെ കുറിച്ച് പറയുന്നത് ഭോക്താരാം യജ്ഞ തപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഇപ്പൊ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ്, എല്ലാ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും ജീവജാലങ്ങളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ എങ്ങനെ നമുക്ക് മനസ്സിലാക്കേണ്ടത്? എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ, ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ, എല്ലാ ജീവാത്മാക്കളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഭൗതികമായ ക്ലേശങ്ങളിൽ നിന്നെല്ലാം മാറി ശാന്തി നേടാനായിട്ട് സാധിക്കും. ഇത് ഭഗവത്ഗീതയുടെ ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്നതാണ്. ശാന്തി നേടാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വഴിയാണ് ഇപ്പൊ നമ്മളിവിടെ കണ്ടത്. എങ്ങനെയാണ്? എല്ലാത്തിന്റെയും അധിപനാണ് ഭഗവാൻ, എല്ലാത്തിന്റെയും നിയന്താവാണ് ഭഗവാൻ, എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്ക് എന്ത് സാധിക്കും? ശാന്തി നേടാനായിട്ട് സാധിക്കും. അതായത് ഭഗവാനെ ശരിയായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കി തരുന്നത്, അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞതില് ക്വസ്റ്റ്യൻ നോക്കാം, അല്ലെ? അപ്പൊ സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം, നോക്കുക. ഒട്ടും നോക്കിയിട്ടില്ലല്ലോ നമ്മൾ ഇതിലെ ക്വസ്റ്റ്യൻ? ഇല്ല. എന്തുകൊണ്ടാണ് കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതോ പൂർണ്ണജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതോ ശ്രേയസ്കരം എന്ന് അർജുനൻ ചോദിക്കാൻ കാരണം? അത് കർമ്മത്യാഗമാണോ പറഞ്ഞത്? രണ്ടും പറഞ്ഞത് കൊണ്ട് അർജുനന് സംശയം വന്നത്. അത് മാത്രമല്ല ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അർജുനൻ എന്താ വിചാരിച്ചത്? രണ്ടിനെയും ഒരേപോലെ കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് അർജുനൻ വിചാരിച്ചില്ല. അതായത് സന്യാസം അല്ലെങ്കിൽ ജ്ഞാനയുക്തമായ പരിത്യാഗം എന്ന് പറഞ്ഞത് എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ചുകൊണ്ടാവണം എന്നാണ് അർജുനൻ വിചാരിച്ചത്. അപ്പൊ രണ്ടിനെയും ഒരേപോലെ ഇണക്കി കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് അർജുനൻ വിചാരിച്ചു. അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. കർമ്മം ചെയ്യുക. എങ്ങനെയുള്ള വ്യക്തിക്ക് കാര്യങ്ങൾ യഥാർത്ഥമായിട്ട് കാണാൻ സാധിക്കും? കൃഷ്ണാബോധമുള്ള വ്യക്തി. സേവനവും വിശകലനാധിഷ്ഠിതവുമായ പഠനവും ചെയ്യുന്ന വ്യക്തിക്ക്. രണ്ടും ഒരേപോലെ മനസ്സിലാക്കുന്ന വ്യക്തിക്ക്. ഭക്തിയുടെ സേവനവും പിന്നെ സാഖ്യയോഗം, വിശകലനാടിസ്ഥാനമായ പഠനം എന്ന് പറഞ്ഞ സാഖ്യയോഗം, രണ്ടും ഒരേപോലെ യഥാസ്ഥിതി മനസ്സിലാക്കുന്ന വ്യക്തിക്ക്. അതായത് നമ്മള് ഭക്തിയോഗം എന്ന് പറഞ്ഞത് എന്താണ്? നമ്മൾ നേരിട്ട് ഭഗവാന് സേവനം ചെയ്യുന്നതാണ്. സാഖ്യയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്?
സാഖ്യയോഗം എന്ന് വെച്ചാൽ വിശകലനാധിഷ്ഠിതമായ പഠനമാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ പ്രപഞ്ചത്തെ കുറിച്ച് വിശകലനാധിഷ്ഠിതമായ പഠനം എന്ന് പറയുമ്പോ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ പ്രപഞ്ചത്തെ കുറിച്ച് വിശകലനമായിട്ട് പഠിക്കുമ്പോ ആരെ കുറിച്ചാ പഠിക്കുന്നത് അവിടെ? ഭഗവാനെ പഠിക്കുന്നത്. അപ്പൊ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് പറയുകയാണെങ്കിൽ, ഒന്ന് ഓൾറെഡി എന്താണ്, ഒരു മരത്തിന്റെ വേരുണ്ട് അവിടെ, അതായത് ഭക്തി യോഗാണെങ്കിൽ വേരുണ്ട്. അപ്പൊ നമുക്ക് നേരെ അവിടെ എന്ത് ഒഴിച്ചാൽ മതി? വെള്ളം ഒഴിച്ചാൽ മതി. മറ്റേത് നമ്മൾ വേര് കണ്ടുപിടിക്കുകയാണ്. അതാണ് വേര് കണ്ടുപിടിച്ചിട്ട് വേണം വെള്ളം ഒഴിക്കാനായിട്ട്. അതാണ് എന്തിന്റെ വ്യത്യാസം? സാഖ്യയോഗവും ഭക്തിയോഗവും തമ്മിലുള്ള വ്യത്യാസം. ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് നേരിട്ട് മനസ്സിലായി ഭഗവാനാണ്, നേരെ ഭഗവാനെ സേവനം ചെയ്യുന്നു. മറ്റേത് നമ്മൾ എന്ത് ചെയ്യാണ്? ആദ്യം ഈ പ്രപഞ്ചത്തിന്റെ ആത്മാവിനെ കണ്ടുപിടിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിന്റെ ആത്മാവ് ഭഗവാനാണെന്ന് കുറെ എന്താ പറയാ കുട്ടിയും കുണിച്ചും കിഴിച്ചും നോക്കിയിട്ട് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അപഗ്രഥനാത്മകമായ പഠനം എന്നല്ലേ പറയുന്നത്. അപ്പൊ കുറെ വഴി കൂടെ പോയിട്ടാണ് അവർ കണ്ടുപിടിക്കുന്നത്. അപ്പൊ കണ്ടുപിടിച്ച് വരുമ്പോഴേക്കും കുറെ സമയം പിടിക്കും. പക്ഷെ രണ്ടിന്റെ ലക്ഷ്യം അപ്പോഴും എവിടെ, ആരിലേക്കാണ് എത്തുന്നത്? രണ്ടും ഭഗവാനിലേക്ക് തന്നെയാണ് എത്തുന്നത്. അത് മനസ്സിലാക്കുന്നവര് എന്ത് സാധിക്കും? അവർക്ക് കാര്യങ്ങൾ യഥാർത്ഥത്തില് കാണാനായിട്ട് സാധിക്കും. ആസന്നവും അനാസന്നവുമായിട്ടുള്ള 5 കാര്യങ്ങൾ ഏതൊക്കെയാണ്? കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം. കാരുണ്യം, ഭഗവാന്റെ ഭാഗ്യം. ഓക്കെ, ഇത് ആർക്ക് ബാധകമല്ല? കൃഷ്ണാവബോധത്തിലുള്ളവർക്ക് ഇത് ബാധകമായിരിക്കില്ല. കാരണം അവർ ചെയ്യുന്നതെല്ലാം ആർക്ക് വേണ്ടി ചെയ്യുന്നതാണ്? ഭഗവാന് വേണ്ടി ചെയ്യുന്നവരാണ്. മാതാജി ഒന്നുകൂടി പറയോ? കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം. കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം. അടുത്തത് പ്രധാന എന്ന് പറഞ്ഞ എന്താ അർത്ഥാക്കണത്? പ്രധാന ഭൗതിക പ്രകൃതിയുടെ സമഗ്രാവിഷ്കരണമാണ് എന്ത്? പ്രധാന എന്ന് പറയുന്നത്. ഭഗവാൻ എന്ന പരമസത്യത്തിന് രാമൻ എന്ന് പറയാൻ കാരണം എന്താണ്? പരമസത്യത്തിൽ നിന്ന് അനന്തവും നിത്യാതീതവുമായ ആനന്ദം രമിപ്പിക്കുന്നവനാണ് ആര്? രാമൻ. അതുകൊണ്ടാണ് രാമൻ എന്ന് പറയുന്നത് കേട്ടോ. ആനന്ദം അനുഭവിക്കുന്നവനാണ്. അത് എത്രാമത്തെ ശ്ലോകം മാതാജി? 22. ഞാൻ അതിൽ ശ്ലോക നമ്പർ ഇട്ടിട്ടുണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിട്ട്, ഓരോ ക്വസ്റ്റ്യന്റെ ഇടയിൽ. നേരെ ഗോസ്വാമി എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവർ. ഗോസ്വാമി എന്ന് പറയും. നിയന്ത്രിക്കാൻ സാധിക്കാത്തവരെ ഗോദാസൻ എന്ന് പറയും. ഗോദാസൻ, ദാസൻ. ഒന്ന് ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്, ഒന്ന് ഇന്ദ്രിയങ്ങളുടെ ദാസനാണ്. ദാസൻ. നമ്മളൊക്കെ ആരാണ്? ഗോദാസന്മാരാണ് അല്ലെ? നമ്മളൊക്കെ ഗോദാസന്മാര്. മനുഷ്യവർഗത്തിന് ഞങ്ങളൊക്കെ, മാതാജി അല്ല ഞങ്ങളൊക്കെ, എല്ലാവരും അങ്ങനെ തന്നെ മാതാജി. മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? എപ്പോഴാണ് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടിരുന്നത്? സന്തോഷം, പരമാസ്വാദകനാണ്, പരമാധികാരിയാണ്, പരമസുഹൃത്താണ് ഭഗവാൻ എന്നുള്ള സത്യം മറന്നു പോകുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. നമ്മൾ ഭഗവാനെ മറന്നു പോകുമ്പോൾ നമ്മൾ ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. ഭഗവാനെ ഓർക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. എപ്പോഴും അറിയാം, ശരിയായ രീതിയിൽ ഭഗവാൻ അറിയണം. പരമ ആസ്വാദകനാണ്, പരമാധികാരിയാണ്, പരമസുഹൃത്താണ്. നമ്മള് എല്ലാതും ആർക്കാണ് സമർപ്പിക്കേണ്ടത്? ഭഗവാനാണ് സമർപ്പിക്കേണ്ടത്. അധികാരി ഭഗവാനാണ്, നമ്മുടെ സുഹൃത്തും ഭഗവാൻ തന്നെയാണ്. നമ്മൾ ഭഗവാനെ പക്ഷെ ഒരു പേടിപ്പിക്കുന്ന ഒരു വസ്തു ആക്കിയിട്ട് വിചാരിച്ചിട്ട് വെച്ചിരിക്കുക. അങ്ങനെ ചെയ്താൽ കുഴപ്പമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തില്ലേ കുഴപ്പമാണ്, ചെയ്താൽ കുഴപ്പമാണ്, ചെയ്തില്ലേ കുഴപ്പമാണ്, അങ്ങനെയാണ് നമ്മളെ ധാരണ അല്ലെ. പക്ഷെ ഭഗവാൻ അഭ്യുതകാംക്ഷിയാണ്, നമ്മുടെ സുഹൃത്താണെന്നാ പറയുന്നത്. അഷ്ടാംഗ യോഗയുടെ പടവുകൾ ഏതൊക്കെയാണ്? യമ, നിയമം, നിയമം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, ധാരണ, ധ്യാന, സമാധി. അഷ്ടാംഗ യോഗയുടെ പടവുകൾ. കൃഷ്ണാവബോധം അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയാൻ കാരണം എന്താണ്? അത് കഷ്ടപ്പെട്ട് സാധനം ചെയ്താൽ മാത്രമേ അതിൽ പറ്റൂ. അത് മാത്രല്ല,
എന്നിട്ടും എന്ത് ചെയ്യാൻ പോകും അത്? ഇന്ദ്രിയങ്ങളെ പിന്നെ അതിനെ നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കണമെന്നില്ല അല്ലെ? പക്ഷെ ഭക്തിയോഗത്തിൽ എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങൾ മുഴുവൻ നേരിട്ട് ഭഗവത് സേവനത്തിൽ ഉൾപ്പെടുത്തുകൊണ്ട് പിന്നെ അത് വഴിതെറ്റി പോകാനുള്ള സാധ്യതകൾ കുറവാണ്. പക്ഷെ അഷ്ടാംഗ യോഗയിൽ അങ്ങനെയല്ല. നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും ഇത് സംഭവിക്കാം. അതവിടെ പറയുന്നുണ്ടല്ലോ കറക്റ്റ് ആയിട്ട്. എത്രാമത്തെയാണ് ശ്ലോകം? 27, 28 അല്ലേ? 28. ബാഹ്യങ്ങളായ ശബ്ദം ലാസ്റ്റ് ഭാഗത്ത് പറയുന്നുണ്ട്. കൃഷ്ണാവബോധം ഉദിച്ചവരാൽ സദാ ഭക്തിപൂർവമായ സേവനത്തിൽ ഏർപ്പെട്ടു കൃഷ്ണാവബോധം ഉദിച്ച വ്യക്തി സദാ ഭക്തിപൂർവമായ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മറ്റു വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച് അപകട സാധ്യത ഉണ്ടാക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുന്നതുകൊണ്ട് അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്ന ശ്ലോകം ഏതാണ്? എന്തുകൊണ്ടാണ് അത് പറയുന്നത്? 29. എന്താ പറയുന്നത് അവിടെ? എല്ലാ ജീവജാലങ്ങളിലും അധിപൻ ഭഗവാനാണെന്ന് മാതാജി ഒന്ന് പറയണേ. ഭൗതിക ക്ലേശങ്ങൾ 29ാമത്തെ ശ്ലോകം മാതാജി. 29ാമത്തെ ശ്ലോകത്തിന്റെ മീനിങ് അതായത് യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ. ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാ ജീവികളുടെയും ഭഗവാൻ. അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്ന തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭൗതിക ക്ലേശങ്ങളെല്ലാം മാറി ശാന്തി നേടാനായിട്ട് സാധിക്കും എന്നാണ് അതിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. 10 മിനിറ്റ്